Hello my dear students, welcome to Teacher at Home. Today class we are going to learn the 14th chapter, that is birds comes and bird go. Bird വരുന്നുണ്ട് bird പോകുന്നുണ്ട് അല്ലേ. Hi, there are 25 birds here. ഇവിടെ എത്ര birds ഉള്ളത്? 25 is there. Look up, some new birds are coming. അപ്പോൾ എന്താണ് പുതിയ ബേർഡുകളും ഇവിടേക്ക് വരുന്നുണ്ട്. Let us count them using these cards. അപ്പോൾ ഈ കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് അവരെ എണ്ണാം. 110 card for this whole group. അപ്പോൾ 110 കാർഡ് അല്ലേ, ഒരു 10ന്റെ കാർഡ് എന്തിനാ? ആ ഹോൾ ഗ്രൂപ്പിന്. കാരണം എത്രയുണ്ട്? 4, 7, 8, 9 and 10. സോ ഹിയർ ഓൾറെഡി എത്രയുണ്ട്? ഇവിടെ 10 ആണ് ഉള്ളത്. അപ്പൊ 10ന്റെ ഒരു കാർഡ് ആ മൊത്തം ബേർഡ്സിനും. ആൻഡ് 1 cards for this group of birds. അപ്പൊ ഇതിൽ എത്രയുള്ളത്? 6 ആണ് അല്ലേ. അപ്പൊ 6ന്റെ ഒരു കാർഡ് ഇവർക്കും കൊടുക്കാം. സോ ദിസ് കാർഡ്സ് ഷോ ഡാഷ് ബേർഡ്സ്. 16 ബേർഡ്സ് ആണ് ഇവിടെ മൊത്തം കാണിക്കുന്നത്. ഓക്കെ, 10ന്റെ ഒരു പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് 6ന്റെ ഓരോന്നും. ബട്ട് വാട്ട് ഡിഡ് ദേ ഓൾ കം ഫ്രം? വേർ ഡിഡ് ദേ ഓൾ കം ഫ്രം? പക്ഷെ അവരൊക്കെ എവിടെ നിന്നാണ് വന്നത്? ദാറ്റ് വി ഹാവ് ടു ഫൈൻഡ് ഔട്ട്. Soon 25 more birds flew in. Let us add to see how many birds in all they are now. അപ്പോൾ എന്താണ് 25 വന്നു അല്ലേ. അപ്പോൾ ഇനി മൊത്തം എത്രയെന്നുള്ളത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക? Here already it is 16 given here and also 25. So what we have to do here? 6 plus 5, that is 11. Giving 1 to here, it becomes a 4, 41. Okay, so 41 birds in all together. Then next, അതിന്റെ ഇതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. Putting all the ones together we get 11 ones. Of these 10s make 1s make a 110 and we are left with 1. അതായത് നമ്മുടെ കയ്യിൽ 16 ഉണ്ട് 25 ഉണ്ട്. 16 25 ആദ്യം 10 എടുത്തു, അപ്പൊ 35 ആയി. പിന്നെ ഇൻഡിവിജ്വൽ ആയിട്ട് 1 എടുത്തു, അപ്പൊ എത്രയാ? 41 നമുക്ക് കിട്ടും. All the 10s we get 4 10s. So the total number of birds എന്ന് പറയുന്നത് എത്രയാ? 41 ആണ് total number of birds. How many cranes and swans? There are 31 cranes and 39 swans. Let us find out how many swans and cranes are there in all. Same way we will add this number of cranes and number of swans അല്ലേ. അപ്പോൾ number of ക്വറ്റിയും അരയനും. അരയന് എത്രയുള്ളത്? 39 ഉണ്ട്. കുറ്റികൾ എത്രയുള്ളത്? 31 ആണുള്ളത്. അപ്പോൾ അത് കൗണ്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടിയ? 9 plus 1, that is 10. Writing 0 here and balance 1 plus 3 6 plus 1 7. 70 ആണ് നമുക്ക് കിട്ടുക. Try adding without writing. എഴുതാതെ തന്നെ കണ്ടുപിടിക്കുക. അപ്പോൾ എത്രയാ? 39 plus 31, 1 plus 1 10. Okay, 70 we are getting. One morning Surya saw that out of 70 birds only 26 birds were left. The rest had gone away. So how many birds have gone away? അതിനെന്താ ചെയ്യാം? Out of 70 birds, അപ്പോൾ ടോട്ടൽ ഉള്ളത് 70 birds ആണ്. അതിൽ 26 മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ അതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ 10ൽ നിന്ന് 6 പോയി കഴിഞ്ഞാൽ എത്രയാ? 4. ഓക്കെ, പിന്നെ 6ൽ നിന്ന് 2 പോയി കഴിഞ്ഞാൽ 4. അപ്പോൾ 44 have gone away. അപ്പോൾ ഇവിടെ എഴുതേണ്ടത് എന്താ? 44 ആണ് നമുക്ക് എഴുതേണ്ടത്. 10ൽ 6 പോയി കഴിഞ്ഞാൽ 4. അപ്പോൾ ഇവിടെ ഉള്ളത് 6 ആണ്. 2 പോയി കഴിഞ്ഞാൽ 4. സൂരജ്, don't be sad. Let us hope that they come back next year. അപ്പോൾ സൂരജിനോട് എന്താ പറയുന്നത്? വിഷമിക്കേണ്ട ആവശ്യമില്ല, അടുത്ത വർഷം ഇതുപോലെ അവര് വന്നോളും. പ്രാക്ടീസ് ടൈം. രാഹുൽ scored 23 runs in a cricket match and Dhoni scored 69. How many runs did they make in all? അപ്പോൾ ആദ്യം രാഹുൽ സ്കോർ ചെയ്തത് 23, ധോണി ആണെങ്കിൽ 69. അപ്പോൾ ഇത് രണ്ടും കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടുക? 3 plus 9 plus 3 12, 2 balance 1. So we can write here 1 plus 8 plus 1 9. 92 ആണ് സ്കോർ ചെയ്തത്. They made dash runs in all. 92 runs in all. Oh, so we have to how many runs did they make in all? രണ്ടുപേരും കൂടിയിട്ട് 92. Rama sold 48 shawls in a fair. Next day he sold 17 more shawls. അപ്പോൾ ആദ്യം വിറ്റത് എത്രയാ? 48 in a fair. Sold 48 shawls in a fair. Next day she sold എത്രയാ? 17.
Next day 17. So in all what he sent. What she sent. In all what she sell എന്ന് പറയുമ്പോൾ 8 plus 8 ആണ് 16. 8 plus 7 എന്ന് പറയുമ്പോൾ 15. 5. Balance 1. So we can write here balance 1 plus 1 5. 5 plus 1 6. 65. അപ്പോൾ ഇവിടെ എഴുതേണ്ടത് 65. Bunnu rabbit can eat 29 carrots in 1 week. Bunnu rabbit can eat 42 carrots in 1 week. Who eats more in a week and by how much? ഇപ്പോൾ ബുന്നുടെ എഴുതാം 29. പിന്നെ മുന്നു റാബിറ്റിന് എത്രയുള്ളത് 42. സോ ഇൻ ടോട്ടൽ എത്രയാണെന്നുള്ളത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഇൻ ടോട്ടൽ ഇത് രണ്ടും കൂടി കൂട്ടിയാൽ നമുക്ക് കിട്ടും ടോട്ടൽ എമൗണ്ട് അല്ലേ? അതായത് മുന്നു റാബിറ്റ് 29 ഒരു ആഴ്ചയിലും മുന്നു റാബിറ്റ് 42 ഒരാഴ്ചയിലും. അപ്പോൾ എത്രയാണ്? 9 plus 2 11 1. 2 plus 6 7 plus 1 6 plus 1 7. 71. Dash is dash more carrots. അപ്പോൾ ഇത് രണ്ടും കൂടി കൂട്ടിയിട്ടാണ് നമുക്ക് എത്ര കിട്ടിയത്? 71 എന്ന് കിട്ടി അല്ലേ? അപ്പോൾ ഡാഷ് ഈറ്റ്സ് ഇത്രയും മോർ ക്യാരറ്റ് എന്ന് പറയുമ്പോൾ മുന്നു ഈറ്റ്സ് ഡാഷ് മോർ ക്യാരറ്റ്സ്. എത്ര മോറാണ്? അപ്പോൾ ഈ 42-ൽ നിന്ന് നമുക്ക് എന്താ ചെയ്യേണ്ടത്? 29 മൈനസ് ചെയ്യാം. അപ്പോൾ എത്രയാണ് കിട്ടുക? 12 11 10 9 8 7 6 5 4 3. അപ്പോൾ ഇവിടെ 3. ഇവിടെ 3-ൽ നിന്ന് 2 പോയി കഴിഞ്ഞാൽ 1. അപ്പോൾ എത്രയാ? 13 മോർ ക്യാരറ്റ്സ് ആണ് മുന്നു ഈറ്റ് ചെയ്തത്. മനസ്സിലായോ? Neha is 29 years old. Her mother is 58 years old. How many years older is Neha's mother? എത്ര ഇയേഴ്സ് ഓൾഡർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം ഈ 5ഉം 8ഉം 58. That is the age of what Neha's mother, and Neha's age is 29. 18 17 16 15 14 13 12 11 10 9. അപ്പോൾ ഇവിടെ എത്രയുള്ള 4. 4-ന്ന് 2 പോയി കഴിഞ്ഞാൽ 2. 29 ഇയേഴ്സ് ഓൾഡർ ദാൻ നേഹ. അപ്പോൾ ഇവിടെ എഴുതേണ്ട 29 ഇയേഴ്സ് ഓൾഡർ ദാൻ നേഹ. ഇനി ഇത് ഓരോന്നും നമുക്ക് ചെയ്തു നോക്കാം. ഓക്കെ, ഫൈൻഡ് ദ ആൻസർ. സോ 7 plus 2 7 plus 4 it is 11 1 balance 1 is there, plus 1 3 plus 1 4 41. Next 54 plus 4 plus 3 that is 7. 5 plus 4 it is 9 97. Next 32 minus 27. 32 12 11 10 9 8 7 6 5 5. 2 minus 2 0. Okay, 8 plus 3 68 plus 18. 8 plus 3 അപ്പോൾ ഇവിടെ എത്ര തന്നിരിക്കുന്നത്? 8 plus 3 എന്ന് പറയുമ്പോൾ 11 അല്ലേ? 1. 6 plus 1 7 plus 1 8. 81 ആണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, 9 plus 9 എത്രയാ? 18. 18. 8 ബാലൻസ് 1. ആ 1 ഇവിടെ എഴുതും. 1 plus 3 4 4 plus 1 5. ഇനി ഇത് മൈനസ് ആണ് അല്ലേ? 73 minus 59. അപ്പോൾ 3-ൽ നിന്ന് ഒന്ന് ബോറോ ചെയ്യുമ്പോൾ 13. 12 11 10 9 8 7 6 and 5. So write here as 5. അപ്പോൾ ഇവിടെ എത്രയാ? 6. 6-ൽ നിന്ന് 5 പോയി കഴിഞ്ഞാൽ 1. 80 minus 67. 10-ൽ നിന്ന് 7 പോയി കഴിഞ്ഞാൽ 3. 7-ൽ നിന്ന് 6 പോയി കഴിഞ്ഞാൽ 1. 13. ഓക്കെ, 43 minus 27. 3 ബോറോയിങ്. അപ്പോൾ 3-ൽ നിന്ന് 7 പോവോ? ഇല്ല, ഒന്ന് കടം വാങ്ങിച്ചപ്പോൾ 13 ആയി. 12 11 10 9 8 7 6
അപ്പോൾ ഇവിടെ എന്താ ഉള്ളത് 6 അല്ലേ. ഇവിടെയോ 3 ആണ് ഉള്ളത്. 3 നിന്ന് 2 പോയി കഴിഞ്ഞാൽ 1. ഇനി 39 മൈനസ് 25. 9 നിന്ന് 5 പോയി കഴിഞ്ഞാൽ എത്രയാ 4. 3 നിന്ന് 2 പോയി കഴിഞ്ഞാൽ 1. 48 plus 38. How much? 8 plus 8 16. 6 1. 4 plus 3 7 plus 1 8. 4 plus 3 7. 7 plus 1 എത്രയാ 8. 8 plus 8 16. 6 1. 4 plus 3 7. 7 plus 1 8. Okay. Then ഇനി മൈനസ് ആണ്. 94 minus 87. ഓക്കെ 94 മൈനസ് 87 എന്ന് പറയുമ്പോൾ 4 എന്ന് 7 പോവോ ഇല്ല. 14 13 12 11 10 9 8 7. അപ്പോൾ ഇവിടെ എഴുതേണ്ടത് എന്താ 7. ഇവിടെ 8 തന്നെ. 8 മൈനസ് 8 0. 6 എന്ന് 8 പോവോ ഇല്ല. അപ്പം എന്ത് ചെയ്യണം ഒന്ന് ബോറോ ചെയ്യുമ്പോൾ 16 15 14 13 12 11 10 9 8. അപ്പോൾ ഇവിടെ എത്രയാ 8. ഇവിടെ എത്രയുള്ള 6. 6ൽ നിന്ന് 2 പോയി കഴിഞ്ഞാൽ 4. ഓക്കെ അപ്പോൾ ഈ അഡീഷനും സബ്ട്രാക്ഷനും ഈ പേജത്ത് നമ്മളെല്ലാം ചെയ്തു കഴിഞ്ഞു. റിപ്പീറ്റ് ചെയ്തിട്ട് ചെയ്യണം, എനിക്ക് മനസ്സിലാവില്ല. ഓക്കെ ക്യാച്ച് ദ റൈറ്റ് ബസ്. കറക്റ്റ് ആയിട്ടുള്ള ബസ് നമ്മൾ ക്യാച്ച് ചെയ്യണം. സോൾവ് ടു ഗെറ്റ് ദ ബസ് നമ്പർ ഓൺ ഈച്ച് കാർ. അപ്പോൾ എന്ത് ചെയ്യണം ബസ് നമ്പർ നമുക്ക് ഓരോ കാർഡിലുണ്ട്, അത് കണ്ടുപിടിക്കണം. മാച്ച് ദ കാർഡ് വിത്ത് ദ ബസ് നമ്പർ ആൻഡ് സീ വിച്ച് ഹൂ വിൽ സിറ്റ് ഇൻ ഈച്ച് ബസ്. ആരൊക്കെയാണ് ഓരോ ബസ്സിൽ ഇരിക്കണത് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം ഇതിലത്തെ ഇത് ചെയ്ത് നോക്കിയിട്ട് കണ്ടുപിടിക്കുക. 27 plus 22 എന്ന് പറയുമ്പോൾ 49. അപ്പോൾ ഈ 49 ബസ്സാണ് ഇതിന്. ഇനി അടുത്ത ഏതാ 48 plus 19. അപ്പോൾ 8 plus 8 16 അല്ലേ. 8 plus 9 പറയുമ്പോൾ 17. 4 plus 1 5. ഇതെവിടെ 6 67. ഇനി നെക്സ്റ്റ് 88 മൈനസ് 21. 8ൽ നിന്ന് 1 പോയി കഴിഞ്ഞാൽ 7. പിന്നെ 8ൽ നിന്ന് 2 പോയി കഴിഞ്ഞാൽ എത്രയാ 6 67. 8 plus 8 16 അല്ലേ. അപ്പോൾ 8 plus 7 15 5. 4 plus 2 6 plus 1 7. ഇനി അടുത്തത് 93 മൈനസ് 18 13 12 11 10 9 8 7 6 5. അപ്പോൾ ഇവിടെ എന്താ എഴുതുക 5 എന്ന് എഴുതും. അപ്പോൾ എത്ര 8. 8ൽ നിന്ന് 1 പോയി കഴിഞ്ഞാൽ എത്രയാ 7. ഓക്കെ 8ൽ നിന്ന് 1 പോയി കഴിഞ്ഞാൽ 7. ദെൻ 7ൽ നിന്ന് 2 പോയി കഴിഞ്ഞാൽ 5. ഇത് അഡീഷൻ ആണ് അല്ലേ. അഡീഷൻ ആവുമ്പോൾ 7 plus 2 9 49. 3 plus 1 4. അപ്പോൾ 49 എന്ന് കിട്ടും. ഇനി ഏതോ 8 plus 7 it is 15. 3 plus 3 6 plus 1 7. 5 plus 4 it is 9. 2 plus 2 it is 4. 49. ഇനി 9 minus 2 7. 9 3 പോയി കഴിഞ്ഞാൽ എത്രയാ 6 67. അപ്പോൾ ഇതെല്ലാം നമുക്ക് കിട്ടിയതാണ് അല്ലേ. 67 ബസ്സും പിന്നെ എത്രയാ 75 67 75 49. അപ്പോൾ ഇതൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. എന്നിട്ട് ഏത് ബസ്സിലാണ് ഓരോരുത്തരും ചെന്നെത്തുക എന്നുള്ളത് കമ്പയർ ചെയ്തിട്ട് എഴുതുക. Now write your own numbers, make 2 different cards for each bus. നിങ്ങളുടെ നമ്പർ എഴുതിയിട്ട് എന്ത് ചെയ്യണം 2 കാർഡ് ഉണ്ടാക്കിയിട്ട് അത് പ്രസന്റ് ചെയ്യുക. നമുക്ക് 49 ആണ് കിട്ടേണ്ടത് അല്ലേ മൈനസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതൊന്ന് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ തന്നിരിക്കുന്ന പ്രോബ്ലംസ് അല്ലേ എന്താണ് 49 കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം 50 നിന്ന് 1 കുറച്ചാൽ 49 കിട്ടും. 75 കിട്ടണമെങ്കിലോ 50 plus 25. 50 plus 25 എന്താണ് 75 ആണ് അല്ലേ. ഇനി 67 കിട്ടണമെങ്കിൽ 47 plus 20. ഓക്കെ 47 plus 20 ആണ് എന്ത് കിട്ടുക 67 കിട്ടുക. 87 minus 20 67 കിട്ടും. 87 minus 20 67. ഇനി അടുത്തത് 60 plus 15 ആണ് നമുക്ക് എന്ത് കിട്ടുക 75 കിട്ടുക.
ഇനി 30 plus 19, 49. 30 plus 19, 49. Okay. Come today we pay out, cross me out with our teacher. Think of some numbers between 10 to 20. 10 to 20 വരെയുള്ള കുറച്ച് നമ്പർ നമുക്ക് ആലോചിക്കാം. Do not repeat a number. എന്ത് ചെയ്യരുത്? അത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. Cross out the number you and get by adding 27 and 12. 27 plus 10 37. അല്ലേ? Plus 2 ആണ് 39 കിട്ടുക. Okay. Come on, cross out 39. 39 എങ്ങനെയാക്കുക? Who are cross out all the numbers first will be the winner. അപ്പോൾ ആരാണ് ഫസ്റ്റ് നമ്പർ ക്രോസ് ചെയ്യണം? അവരായിരിക്കും എന്ത്? വിന്നർ. ഓക്കെ. ക്രോസ് ഔട്ട് ദ നമ്പർ യു ഗെറ്റ് 27. 27 ആൻഡ് 12 എത്ര കിട്ടുക? 39. അപ്പോൾ 39 ടിക്ക് ചെയ്യുക. ഇനി അടുത്തത് എത്രയാണ് പറയുന്നത്? അങ്ങനെ ഓരോ നമ്പർ പറയുമ്പോൾ നമ്മൾ ടിക്ക് ചെയ്യുക. അപ്പോൾ ഏറ്റവും ആദ്യമാണോ ടിക്ക് കംപ്ലീറ്റ് ചെയ്യണം അവരാണ് വിന്നർ. ഓക്കെ. ഇനി അടുത്തത് എന്താ? ചക്കാചക് ടോളി. Chakachak in Hindi means clean and shining. Chakachak Toli is the name of group of children who work to clean their park. Chakachak എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ എന്താണ്? വൃത്തിയായിരിക്കുക എന്നാണ് അർത്ഥം. അപ്പോൾ ചക്കാചക് ടോളി എന്ന് പറഞ്ഞാൽ കുറച്ച് കുട്ടികൾ ഇതിനു വേണ്ടിയിട്ട് ക്ലീൻ ദെയർ പാർക്ക്. Shreya keep the record of the money and write it on her diary. അല്ലേ? മണിയുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്തിട്ട് ഡയറിയിൽ എഴുതാണ്ട്. Help Shreya to find out how much money is left at the month. ഒരു മാസം എത്ര ചെലവ് ബാക്കി വന്നു എന്നുള്ളത് എഴുതണം. Collected rupees 60, bought a broom of rupees 18, bought a phenol bottle of rupees 25, collected rupees 27 from the cards we made. But the total money collected, the total money spent, total money collected എന്ന് പറയുമ്പോൾ 60 പ്ലസ് പിന്നെന്താണ് 27, that is equal to 87. 60 plus 27, 87. സ്പെൻഡ് ചെയ്തതോ 18 plus 25. അതാണ് നമ്മൾ സ്പെൻഡ് ചെയ്ത മണി. അപ്പോൾ അത് എത്രയാ? 8 plus 5, 13, 3. ബാലൻസ് 1, 2 plus 1, 3 plus 1, 4. 43. 8 plus 5, 13, 2 plus 1, 3 plus 1, 4. 43. Money left at the end of October. അപ്പോൾ ഒക്ടോബർ ലാസ്റ്റിൽ എത്രയാണ് മണി ഉണ്ടാവുക? 87ൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം? സ്പെൻഡ് ചെയ്ത മണിയായ 43 ചെയ്ത് നോക്കിയാൽ നമുക്ക് കിട്ടണത് എത്രയാ? 87ഉം 43 ആണ്. അപ്പോൾ 44 ആണ് നമ്മുടെ കയ്യിൽ ബാക്കിയുള്ള മണി ലെഫ്റ്റ്. മണി ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ എത്രയാ? 44 റുപ്പീസ്. ഓക്കെ. അതായത് കളക്ട് ചെയ്ത മണി എഴുതി, ഇത് 87, നമ്മൾ സ്പെൻഡ് ചെയ്തതും എഴുതി, ദെൻ ടോട്ടൽ മണി എന്ന് പറയുമ്പോൾ 44 റുപ്പീസ്. Children of Chakachak Toli counted the number of trees in the park. അപ്പോൾ എത്ര മരങ്ങളാണ് ഉള്ളത് എന്നുള്ളത് അവർ കൗണ്ട് ചെയ്തു. Trees were more than this trees. How many more? അതായത് ഈ ട്രീ എന്ന് പറയുന്നത് എത്രയാണ്? 90 ആണ് അല്ലേ? 90 ആണ്. ഇതാണെങ്കിലോ 82. അപ്പോൾ more than 3 trees. How many more എന്ന് പറഞ്ഞാൽ 90, 82. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? 90 മൈനസ് 82 എന്ന് ചെയ്യുമ്പോൾ നമുക്ക് 12 ആൻസർ ആയിട്ട് ലഭിക്കും. 12 ആണ് ആൻസർ. ഡ്രോ ദ ട്രീ വിച്ച് ഇസ് ലീസ്റ്റ് ഇൻ നമ്പർ. ഏറ്റവും കുറവ് ഏതിനാണുള്ളത്? 68. Draw the tree which is most in number. Most in number ഏതാ? 94 ആണ് most in number അല്ലേ? Children planted some tree to make 100. How many more did they plant? ഈ ട്രീ ആണ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? So 100 minus 100 minus എത്ര? 75 ആണ്. That's equal to 25 plant ചെയ്യണം. Okay, 25 more has to be planted. So thus we finished our chapter.
you are interested, please do like, share and subscribe my channel. Okay, thank you.